വീക്കാൻ മീഡിയയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും ഒരുപാട് വാർത്തകളാണ് വിദ്യാർത്ഥികൾക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സ്കൂൾ തുറക്കുക എന്നുള്ളൊരു വിഷയം മഴ പെയ്യുമോ പെയ്യത്തില്ലയോ എന്ന് പറയുന്ന കാലാവസ്ഥാ നിരീക്ഷണം പോലാണ്. ചിലപ്പോൾ സ്കൂൾ തുറക്കുമെന്ന് പറയും, ചിലപ്പോൾ ക്യാൻസൽ ആക്കുന്നതെന്ന് പറയും, അങ്ങനെ അവസ്ഥയാണ്. അപ്പോൾ അതിൽ സംബന്ധിച്ച് ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം, കോവിഡ് റേറ്റ് ക്രമമായിട്ട് കുറയുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. കാരണം നമുക്കറിയാം നേരത്തെ ഒരുപാട് ടെസ്റ്റ് പോസിറ്റിവിറ്റി കൂടിയ സ്ഥാനത്ത് ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞ് ഏകദേശം 15 താഴെ 14.96 14.75 ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇത് കുറഞ്ഞ് നമ്മുടെ കൺട്രോളിൽ ആയിക്കഴിഞ്ഞാൽ പിന്നീട് സ്കൂൾ തുറന്നുള്ള ഒരു വിദ്യാഭ്യാസത്തെ പറ്റി ഉറപ്പായിട്ടും ചിന്തിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് വിദ്യാർത്ഥികളെ സ്കൂളിൽ എത്തിക്കുക എന്ന് ചോദിച്ചാൽ, കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ ഷിഫ്റ്റ് സമ്പ്രദായം, നേരത്തെ നമ്മൾ 10+2 ക്ലാസ്സുകൾക്ക് കഴിഞ്ഞ വർഷം അവസാനം കൊടുത്ത ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ, അവർക്ക് സ്കൂളിൽ പരീക്ഷ അടുത്ത് വന്നു, അപ്പോൾ അവർക്ക് ക്ലാസ്സുകൾ ഓൺലൈൻ ക്ലാസ് അല്ലാതെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ കൊടുക്കണം. അപ്പോൾ അവരെ എത്തിച്ചത് ഹാഫ് ആയിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് സ്കൂളുകളിൽ ഷിഫ്റ്റ് സമ്പ്രദായമാണ് നടപ്പിലാക്കിയത്. അപ്പോൾ അത് ഇത്തവണ നേരത്തെ ആക്കിക്കൊണ്ട് വിദ്യാർത്ഥികളെ സ്കൂളുകളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു തീരുമാനം ഉണ്ടാകും, അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ കൗമുദി ചാനൽ ഞായറാഴ്ച രാത്രി 8 മണിക്കാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതിനകത്ത് അദ്ദേഹത്തോടുള്ള അഭിമുഖമുണ്ട്. അപ്പോൾ അതിനകത്തും ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ വിവരം അദ്ദേഹം പറയുവാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു അഭിമുഖം കൂടി ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടി അതൊന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റുകൾ സ്കൂൾ തുറക്കുന്നത് സംബന്ധിച്ചോ പരീക്ഷയെ സംബന്ധിച്ചുള്ള എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റുകൾ ഒരുപക്ഷെ ഇൻ്റർവ്യൂവിനകത്ത് ഉണ്ട് എങ്കിൽ, ഒരുപക്ഷെ അദ്ദേഹം പറയുന്ന വാക്കുകൾ ഒരുപക്ഷെ നമുക്കൊരു ആശ്വാസമായിട്ട് നമുക്കൊന്ന് എന്താ പറയണ്ടേ, നമുക്കൊന്ന് ഒന്ന് റിലാക്സ് ആവാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അദ്ദേഹം അതിനകത്ത് ഒരുപക്ഷെ പറയുന്നുണ്ടാവും. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ കൈറ്റ് സിഒയും പറയുന്ന ഒരു കാര്യം, കഴിഞ്ഞ തവണ ഓൺലൈൻ ക്ലാസ്സുകളാണ് കൂടുതൽ സമയം വിദ്യാർത്ഥികൾക്ക് നൽകിയത്, പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു പരിപാടി ഉണ്ടാകില്ല. ഏതാനും കുറച്ച് മാസങ്ങൾ ഓൺലൈൻ ക്ലാസ് കൊടുത്തതിന് ശേഷം ഓഫ്ലൈൻ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഉറപ്പായിട്ടും നൽകുമെന്നും അദ്ദേഹം വിവരം പങ്കുവയ്ക്കുന്നു. അപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം, കാരണം കഴിഞ്ഞ തവണ ഫുൾ ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾ ഒതുക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇത്തവണ കുറച്ച് പോസിറ്റീവ് കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. നിങ്ങളെ ഓൺലൈൻ ക്ലാസ്സിൽ മാത്രമായിട്ട് തളച്ചിടാതെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകണമെന്ന് പല ഭാഗങ്ങളിൽ നിന്നും ആവശ്യങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. രക്ഷിതാക്കൾ പറയുന്നു, അധ്യാപകർ പറയുന്നു, വിദ്യാർത്ഥികൾ പറഞ്ഞു, ഓൺലൈൻ ക്ലാസ്സിൽ എന്ത് തേങ്ങയാണെന്ന് ഞങ്ങൾക്ക് ഒരു വകയും മനസ്സിലാവത്തില്ല എന്ന് വിദ്യാർത്ഥികൾ അലമുറയിട്ട് പറയുമ്പോൾ, അത് ഇപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വിദ്യാഭ്യാസ വകുപ്പിനും സംസ്ഥാന സർക്കാരിനും ഉദ്യോഗസ്ഥർക്കുമൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്നാണ് ഈ ഒരു പ്രസ്താവനകളും ഈ ഒരു പ്രതികരണങ്ങളും ഒക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ട് അവർ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇത്രയും സമയമെടുത്തു എന്നൊരു വ്യത്യാസമുണ്ട്. പക്ഷേ എന്തിനു മാറ്റമില്ല, പ്ലസ് ടു പരീക്ഷകൾ, പ്ലസ് വൺ പരീക്ഷകൾ, പ്രാക്ടിക്കൽ പരീക്ഷ ഇങ്ങനെയുള്ള യാതൊരുവിധ ചടങ്ങുകൾക്കും സംസ്ഥാന സർക്കാരോ വിദ്യാഭ്യാസ വകുപ്പോ മാറ്റം വരുത്തുന്നതിനെപ്പറ്റി ചിന്തിക്കുന്ന പോലുമില്ല. അതിനെപ്പറ്റിയുള്ള ഒരു അപ്ഡേറ്റുകളും കിട്ടുന്നില്ല. അതിനകത്തുള്ള അപ്ഡേറ്റ് സംസ്ഥാന സർക്കാർ എന്തോ ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അതിനകത്ത് അങ്ങ് ഉറച്ചു നിൽക്കുകയാണ്. അതിനകത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കുവാൻ അവർ തയ്യാറാവുന്നില്ല. പറയുന്നത് തീരുമാനമെടുത്തതാണ്, അതിനകത്തുനിന്ന് ചലിക്കുവാൻ കഴിയില്ല എന്നാണ് അവരുടെ നിലപാട്. അതെന്തോ ആട്ടെ, നമ്മൾ അതിനു വേണ്ടിയിട്ടൊന്നും അവരുടെ ഒരു ഉദയയ്ക്ക് വേണ്ടിയിട്ടൊന്നും നമ്മൾ കാത്തു നിൽക്കുന്നില്ല. നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ ന്യായമായിട്ടുള്ള അവകാശമാണ്. കാരണം മറ്റ് സംസ്ഥാനങ്ങൾ അവരുടെ സ്റ്റേറ്റ് ബോർഡ് പരീക്ഷകൾ തന്നെ ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് പ്ലസ് ടു പരീക്ഷ നിങ്ങൾ തിയറി പരീക്ഷ നടത്തി പ്രാക്ടിക്കൽ പരീക്ഷയെങ്കിലും ഒഴിവാക്കി ഒരു ആനുകൂല്യം അല്ലെങ്കിൽ മാനുഷിക പരിഗണന നൽകണമെന്നുള്ള ഒരു ന്യായമായിട്ടുള്ള ആവശ്യം മാത്രമാണ് മുമ്പോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ പ്ലസ് വൺ വിദ്യാർത്ഥികളും ഓൺലൈൻ ക്ലാസ് മാത്രം കേട്ട് അവർക്ക് സെപ്റ്റംബറിൽ പരീക്ഷ കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ, ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത് പോലും കുറച്ച് പോസിറ്റിവിറ്റി റേറ്റ് കുറഞ്ഞതിന് ശേഷം സ്കൂൾ തുറക്കുന്നതിനെ പറ്റിയാണ്. അപ്പോൾ പോസിറ്റിവിറ്റി നിരക്ക് കുറഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ഓൺലൈൻ ക്ലാസ് മാത്രം അടിസ്ഥാനമാക്കി പാവം പിടിച്ച പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ നടത്തുമോ എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്ക് മറിച്ച് നിങ്ങളോട് ചോദിക്കുവാനുണ്ട്. ഇതിന് വിദ്യാഭ്യാസ വകുപ്പാണ് ഉത്തരം നൽകേണ്ടത്. നിങ്ങളുടെ കോവിഡ് പോസിറ്റിവിറ്റി നിരക്ക് കുറയ്ക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഈ വിദ്യാർത്ഥികളുടെ പരീക്ഷ നിങ്ങൾ ഓൺലൈൻ ക്ലാസ്സിനെ മാത്രം അടിസ്ഥാനമാക്കി നടത്താൻ തീരുമാനിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പരിഷ്കാരം കൊണ്ടുവന്ന് അവർക്ക് കുറച്ച് മാർക്കിട്ട് കൊടുക്കുമായിരിക്കും. പക്ഷേ ഒരിക്കലും കേരളത്തിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് സ്കൂളുകളിലെത്തി നേരിട്ട് ക്ലാസ്സുകൾ കൊടുത്ത് അവർക്ക് പോർഷൻസ് മനസ്സിലായി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ പരീക്ഷകൾ നടത്താവൂ. അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാര തകർച്ചയിലേക്ക് അത് നയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാന വിദ്യാഭ്യാസ വാർത്തകൾ. അപ്പോൾ മറ്റു വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അവരെല്ലാവർക്കും